ദൈവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം പഠിച്ചുകൊണ്ടിരുന്ന വിഷയമായ ക്രിസ്തീയ സഭ എന്ന വിഷയത്തിൻ്റെ 23-ാമത്തെ സെഗ്മെൻ്റാണ് ഇന്ന് പരിമിതമായ സമയത്തിനുള്ളിൽ ഞാനിപ്പോൾ സംസാരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഇതുവരെയും ലാൻഡ് ലൈൻ ശരിയായിട്ടില്ല, അതുകൊണ്ട് ജിയോയിൽ ആശ്രയിക്കുന്നു. കട്ടായി പോകാൻ സാധ്യതയുണ്ട്. ലൈൻ കട്ടായാൽ സദയം ലൈനിൽ നിൽക്കണം എന്ന് അപേക്ഷിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ 22-ാമത്തെ ഭാഗത്ത് പ്രാദേശിക സഭയും മൂപ്പന്മാരും എന്നുള്ള വിഷയമാണ് നമുക്ക് പഠിക്കുവാൻ കർത്താവ് ഇടയാക്കിയത്. അതിൽ മൂപ്പന്മാരുടെ സഭയിലേക്കുള്ള ചൂണ്ടിക്കാണിക്കൽ, മൂപ്പന്മാരുടെ യോഗ്യതകൾ, അവരുടെ വൈവിധ്യങ്ങളായ കടമകൾ, സഭയ്ക്ക് അവരോടുള്ള കടപ്പാടുകൾ ഇത്യാദി വിഷയങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. എന്നാൽ ഇന്ന് അതിനോട് ചേർന്ന് വരുന്ന മറ്റൊരു ഭാഗം, അതായത് മൂപ്പന്മാരെ കഴിഞ്ഞ് അടുത്തായി കൈകാര്യം ചെയ്യപ്പെട്ട വിഷയം ശുശ്രൂഷകന്മാർ എന്നുള്ളതാണ്. ഈ ശുശ്രൂഷകന്മാരെ സംബന്ധിച്ച് വിശുദ്ധ തിരുവെഴുത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് ശരിയായ നിലയിൽ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ആ ശുശ്രൂഷകൻ എന്ന വാക്കിന് ഡീക്കൻ എന്ന പദമാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യമായി ഈ പദപ്രയോഗം അതിൻ്റെ പ്രായോഗികതയിൽ നാം ദർശിക്കുന്നത് പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായത്തിലാണ്. മൂപ്പന്മാരുടെ ശുശ്രൂഷകളെക്കാൾ അല്പം പദവിയിൽ താണ ശുശ്രൂഷയാണ് ശുശ്രൂഷകന്മാരുടേത്. എങ്കിലും മൂപ്പന്മാർക്ക് അല്ലെങ്കിൽ സുവിശേഷന്മാർക്കുള്ള എല്ലാ യോഗ്യതകളും ഈ ശുശ്രൂഷകന്മാർക്കും ഉള്ള യോഗ്യതയായി വിശുദ്ധ തിരുവെഴുത്ത് പരിഗണിക്കുന്നു. രണ്ട് വ്യത്യസ്ത തലങ്ങളിലാണ് അവരുടെ ശുശ്രൂഷകൾ വരുന്നത്. അതായത് ഒന്ന്, ആത്മീയമായ മണ്ഡലത്തിൽ അവർക്കുള്ള ശുശ്രൂഷ; രണ്ട്, ഭൗമിക വിഷയങ്ങളുള്ള ബന്ധത്തിലുള്ള ശുശ്രൂഷ. ആത്മീയ മണ്ഡലത്തിലും ഭൗമിക മണ്ഡലത്തിലും ഈ ശുശ്രൂഷകന്മാർക്ക് ശുശ്രൂഷയുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അതിൻ്റെ 6-ാം അധ്യായം വായിക്കുമ്പോൾ മേശകളിലെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകളുടെ പേര് അവിടെ പരിശുദ്ധാത്മാവായ ദൈവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പേരുകൾ പറയുമ്പോൾ വളരെ വ്യക്തമായി അവരെക്കുറിച്ച് പറയുന്നു, അവർ പരിശുദ്ധാത്മ നിറവും ജ്ഞാനവും ദൈവകൃപയും ഒക്കെയുള്ള ദൈവദാസന്മാരായി ശുശ്രൂഷയിൽ ആയിരിക്കേണ്ടവരാകുന്നു എന്ന്. അവരെക്കുറിച്ച് പറയുന്ന ആ വേദഭാഗം പ്രവർത്തിത പുസ്തകം 6-ാം അധ്യായത്തിൽ സ്പഷ്ടമായി പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജ്ഞാനം, അതുപോലെ ദൈവകൃപ, ഇതെല്ലാം തികഞ്ഞവരായ ആളുകൾ ആയിരിക്കണം. ജ്ഞാനവും നല്ല സാക്ഷ്യവും കൃപയുമുള്ള ശുശ്രൂഷകന്മാരായി 7 പേരെ തിരഞ്ഞെടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. അതിലൊരാളായിരുന്നു ഫിലിപ്പോസ്. അദ്ദേഹം ശക്തനായ ഒരു ശുശ്രൂഷകനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. തിമോത്തിയോസിൻ്റെ 1-ാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 8-15 വരെയുള്ള വാക്യങ്ങളിലാണ് ശുശ്രൂഷകന്മാരെ സംബന്ധിച്ചുള്ള നിബന്ധനകൾ ദൈവാത്മാവ് അപ്പോസ്തലനു കൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മൂപ്പൻ ഉണ്ടായിരിക്കേണ്ട യോഗ്യതകളെല്ലാം തന്നെ ശുശ്രൂഷകനും ഉള്ള യോഗ്യതയായി ആ വേദഭാഗത്ത് ദൈവാത്മാവ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആത്മീയ കാര്യങ്ങളിൽ ശുശ്രൂഷ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഈ ശുശ്രൂഷകന്മാർ ചെയ്യുന്നത് ഇടയന്മാരായ ആളുകളെ അല്ലെങ്കിൽ മൂപ്പന്മാരായ ആളുകളെ അവരുടെ ആത്മീയ ശുശ്രൂഷകളിൽ സഹായിക്കുക എന്നുള്ളതാണ്. ഭൗമിക ശുശ്രൂഷ എന്ന് പറയുന്നത് സഭയിലെ മേശയിലെ ശുശ്രൂഷ ചെയ്യുക, അതുപോലെ തന്നെ ഈ പണപരമായ സഭയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, മറ്റ് ഭൗതിക വിഷയങ്ങളിലൊക്കെ ഈ സഭയുടെ ഭൗതിക കാര്യങ്ങളിലൊക്കെ വിശ്വസ്തരായി ക്രിസ്തീയ ശുശ്രൂഷകന്മാരായി ശുശ്രൂഷ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ നമുക്ക് അവരെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പുതിയ മതത്തിൽ ശുശ്രൂഷകന്മാർ എന്ന വാക്ക്
ഉപയോഗിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ തലങ്ങളിലും അർത്ഥങ്ങളിലുമാണ്. റോമാലേഖനം 13-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ എന്ന് അപ്പോസ്തലനായ പൗലോസ് സംബോധന ചെയ്തിട്ടുണ്ട്. അവർ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷിക്കുന്ന ദൈവത്താൽ നിയോഗിതരായ സേവകന്മാരാകുന്നു എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ക്രിസ്തീയ വിശ്വാസി സർക്കാരിന് അല്ലെങ്കിൽ ഗവൺമെന്റിന് കീഴ്പ്പെട്ട് അനുസരിക്കണം എന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. റോമാലേഖനം 16-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ കെങ്കറയാ സഭയിലെ ശുശ്രൂഷക്കാരിയായിരുന്ന ഫേബ എന്നൊരാളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു ശുശ്രൂഷക്കാരൻ്റെ സ്ഥാനം മൂപ്പൻ്റെതിനേക്കാൾ അല്പം കുറഞ്ഞതാണെങ്കിലും ആത്മീയത്വവും ദൈവഭക്തിയും ശുശ്രൂഷകന്മാർക്ക് സർവ പ്രധാനമായ യോഗ്യതകളായി പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ കാര്യങ്ങൾ 1 തിമോത്തി 3-ാം അധ്യായത്തിന്റെ 8 മുതൽ 13 വരെയുള്ള ഭാഗത്ത് വളരെ വ്യക്തമായി അപ്പോസ്തലൻ പ്രസ്താവിക്കുന്നു. അവരുടെ ശുശ്രൂഷയെ സംബന്ധിച്ചിടത്തോളം വളരെ കണ്ണിതമായി പ്രസ്താവിച്ചിട്ടില്ല എങ്കിലും ഏത് നിലയിലും അവർക്ക് സഭാ ശുശ്രൂഷകന്മാരായിട്ടാണ് അവരെ ദൈവാത്മാവ് അവതരിപ്പിച്ചിട്ടുള്ളത്. ശുശ്രൂഷകന്മാർ പ്രസംഗകരായിരിക്കണം എന്ന് പ്രത്യേകാൽ നിർബന്ധമില്ല എങ്കിലും സ്തേഫാനോസിനെയും ഫിലിപ്പോസിനെയും പോലെ വളരെ സ്തുത്യർഹമായ അല്ലെങ്കിൽ പ്രശംസനീയമായ ആത്മീയ ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ നിവർത്തിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ തിമോത്തിയോസിൻ്റെ 1-ാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 8 മുതലുള്ള വാക്യങ്ങളിൽ ഈ ശുശ്രൂഷകന്മാരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ ഒന്ന് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിങ്ങനെ വായിക്കുന്നു, അവണ്ണം ശുശ്രൂഷകന്മാർ കനശാലികളായിരിക്കണം, ഇരുവാക്കുകാരും മദ്യപന്മാരും ദുർലാഭമോഹികളും അരുത്. അവർ വിശ്വാസത്തിൻ്റെ മർമ്മം ശുദ്ധമനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവരായിരിക്കണം. അവരെ ആദ്യം പരീക്ഷിക്കണം, അനിന്ദിരായി കണ്ടാൽ അവർ ശുശ്രൂഷ ഏൽക്കട്ടെ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശുശ്രൂഷകന്മാരെ കുറിച്ചവിടെ പറയുന്നത്. മൂപ്പന്മാരെ കുറിച്ച് പറയുന്ന അതേ ക്വാളിറ്റികളൊക്കെ തന്നെയാണ് ഈ ശുശ്രൂഷകന്മാരെ സംബന്ധിച്ചും അവിടെ പ്രസ്താവിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവസഭയിൽ ഇന്ന് നിലവിലുള്ള 3 ഓഫീസുകളായി ഇപ്പം ഞാൻ പറഞ്ഞത്, 1 സുവിശേഷകന്മാർ, 2 ഇടയന്മാർ, 3 ശുശ്രൂഷകന്മാർ. ഇവാഞ്ചലിസ്റ്റ്, പാസ്റ്റേഴ്സ് ഓർ എൽഡേഴ്സ് ആൻഡ് ദെൻ ഡീക്കൻസ്. ദീസ് ആർ ദ 3 ഓഫീസേഴ്സ് നൗ ഡു വി ഹാവ് ഇൻ ക്രിസ്ത്യൻ ലോക്കൽ അസംബ്ലീസ്. ക്രിസ്തീയ പ്രാദേശിക സഭകളിൽ നിന്നുണ്ടായിരിക്കേണ്ട 3 ഓഫീസുകൾ അത് 3 മാത്രമാണ്. നമ്മുടെ മൂപ്പന്മാരുടെ യോഗ്യതകൾ, കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, സഭയ്ക്ക് അവരോടുള്ള കടപ്പാടുകൾ, മൂപ്പന്മാർക്ക് ശുശ്രൂഷന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ കഴിഞ്ഞ 2-4 എപ്പിസോഡുകളായി നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ ആ പരിമിതമായിരുന്ന നോട്ടോടെ മൂപ്പന്മാരുടെയും ശുശ്രൂഷന്മാരുടെയും വിവിധങ്ങളായ യോഗ്യതകളെ സംബന്ധിച്ചുള്ള ആ പഠനം അവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഞാൻ ഇതിനോട് ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിരുന്ന ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മാതൃകാ സഭ എങ്ങനെയുള്ളതായിരിക്കണം എന്നതാണ് ഞാൻ ആദ്യമായി പറയുന്നത്. ഈ സഭ ഉണ്ടായത് ജെറുസലേമിലാണെങ്കിലും തെസ്സലോനിക്കയിലെ സഭയെയും അന്ത്യോക്യയിലെ സഭയുമാണ് മാതൃകാ സ്ഥലസഭകളായി പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ നൂറ്റാണ്ടുകളിൽ വിശ്വാസികൾ സഭയായി കൂടി വന്നിരുന്ന സമയങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലും നടത്തിപ്പിലും വിധേയപ്പെട്ടായിരുന്നു സഭകൾ ഫംഗ്ഷൻ ചെയ്യപ്പെട്ടിരുന്നത്. നൂറ്റാണ്ടുകൾ ഉരുണ്ടുമാറി, കാലചക്രം ഉരുണ്ടുമാറി, ഇപ്പോൾ നമ്മൾ ഈ കാല അന്ത്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന പേരിനും പല മേഖലകളിലും ദൈവസഭയുടെ നിയന്ത്രണം മനുഷ്യരുടെ കയ്യിൽ അകപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സംശയ ഭേദമന്യേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സഭയുടെ ഒരു മാതൃകാ സഭ എങ്ങനെയുള്ളതായിരിക്കണം എന്ന് ഉള്ളതിലേക്ക് ചില റെഫറൻസുകൾ വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്, പുതിയ പുസ്തകത്തിലുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 7 സൂചകങ്ങളാണ് ഈ സമയത്ത് ആ ബന്ധത്തിൽ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ 1-ാമതായി ഞാൻ ഓർപ്പിക്കട്ടെ,
ഒരു സഭാ കൂടിവരവിൽ പ്രവർത്തനങ്ങളുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 42-ാം വാക്യം വായിക്കുമ്പോൾ അവർ ദിനംതോറും സഭയായി കൂടി വന്നിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. ആദിമ വിശ്വാസികളെ സംബന്ധിച്ചാണ്. ഓരോ ദിവസവും എല്ലാ ദിവസവും അവർ ദൈവത്തെ ആരാധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ സഭയായി കൂടി വന്ന് ദൈവത്തെ ആരാധിച്ചിരുന്നു. 2, ആ സഭകൾക്ക് 4:23-30 വാക്കിൽ വായിക്കുമ്പോൾ അവർ, അതുപോലെ 12:12 1-5 വാക്കിൽ വായിക്കുമ്പോൾ ആ സഭകൾക്കെല്ലാം പ്രാർത്ഥനായോഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. ഒരു മാതൃകാ സഭയ്ക്ക് ഉണ്ടായിരിക്കേണ്ട യോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. 1, സഭകൾക്ക് കൂടി വരവുകൾ ഉണ്ടായിരിക്കണം. ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ചെയ്യുന്നത് ഞായറാഴ്ചത്തെ ആരാധനയോഗം മാത്രമാണ് ഈ സഭാ കൂടിവരവ് എന്നാണ്. അങ്ങനെയല്ല. ഇനിയും വേർപെട്ട വിശ്വാസികൾ തന്നെ ഞാൻ കണ്ടിട്ടുള്ള വളരെ ദുഷിച്ച ഒരു പ്രവണത, ചില ആളുകൾ ഈ അപ്പം നുറുക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ എഴുന്നേറ്റ് പോകും. അപ്പോൾ അവരുടെ ചിന്താഗതി ഈ ആരാധന യോഗം എന്ന് പറഞ്ഞാൽ ഈ അപ്പം മുറിക്കുക എന്നുള്ളതാണ്. എൻ്റെ സ്വന്തം സഹോദരന്മാരെ, ഒരു ഞായറാഴ്ച അപ്പം തിന്നില്ലെങ്കിൽ കുറേ ശിക്ഷാവധി കുറഞ്ഞിരിക്കും എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അപ്പം തിന്നുന്നോ തിന്നാതിരിക്കുകയോ പാനപാത്രം കുടിക്കുന്നോ കുടിക്കാതിരിക്കുകയോ എന്നുള്ളതല്ല. ആരാധനാ യോഗങ്ങൾ, അതായത് ഈ ബെബാലയത്തിലെ അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ചിലർ ചെയ്യുന്ന പോലെ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. അവിടെയും സഭായോഗങ്ങൾ എന്നാണ് പറയുന്നത്. അതിലെ ഒന്നാണ് പ്രാർത്ഥനാ യോഗം. പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 23 സഭ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു പോന്നു എന്ന് വായിക്കുന്നു. 12-ാം അധ്യായത്തിന്റെ 1-5 വാക്യങ്ങളിൽ പത്രോസിന്റെ കാരാഗ്രഹ ബന്ധനത്തോട് ബന്ധപ്പെട്ട് യെരുശലേമിലെ സഭ പ്രാർത്ഥനയ്ക്കായി ഒരുമനപ്പെട്ട് കൂടി വന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രവൃത്തിയുടെ പുസ്തകം 4:32-33, 5:29-32 വാക്യങ്ങൾ, ഈ വാക്യങ്ങളിൽ സസൂക്ഷ്മം വീക്ഷണം ചെയ്താൽ സുവിശേഷ യോഗങ്ങൾ സഭായോഗങ്ങളുടെ ഒരു ഭാഗമായിരുന്നു എന്ന് വായിക്കുന്നു. അതായത് ആ കാലഘട്ടങ്ങളിൽ സഭാ ആരാധനാ യോഗങ്ങളിൽ രക്ഷിക്കപ്പെടാത്ത ചില ആളുകളും സഭകളിൽ വന്നിരുന്നു, അവിശ്വാസികളായ ആളുകൾ. അവരെക്കുറിച്ചാണ് ഈ അന്യഭാഷ പറയുന്ന ആളുകളെക്കുറിച്ച് പൗലോസ് 1 Cor. 14 പറയുമ്പോൾ, നിങ്ങൾ ഈ ഭാഷ നാവ് കൊണ്ട് തെളിവില്ലാത്ത വാക്കുകൾ പറയും, അവിശ്വാസിയായ ഒരാൾ അവിടെ ആഗതമാവുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഇത് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുകയില്ല, നിങ്ങൾക്ക് ഭ്രാന്തുണ്ട് എന്ന് അദ്ദേഹം പറയും എന്ന് പറഞ്ഞിരിക്കുന്നത് ആ ആശയത്തിലാണ്. അപ്പോൾ ആദ്യ നാളുകളിൽ സഭയിൽ വിശ്വാസികളോടൊപ്പം അവിശ്വാസികളും ഈ ആരാധന യോഗങ്ങളിൽ വന്ന് സംബന്ധിക്കുക സാധാരണമായിരുന്നു. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ച് സഭയിൽ സുവിശേഷ യോഗങ്ങൾ ഉണ്ട്. പ്രവൃത്തി 4:32-33, 5:29-32 വാക്യങ്ങൾ. ഇനിയും പ്രവൃത്തിയുടെ പുസ്തകം 5:6-4:13 13:1-2 ഈ വാക്യങ്ങൾ വായിച്ചാൽ വചന ശുശ്രൂഷാ യോഗം എന്ന് പറയുന്ന യോഗമുണ്ട്. അതായത് ആരാ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ സ്മരിക്കുന്ന അപ്പവീഞ്ഞങ്ങളുടെ സാന്നിധ്യത്തിലൂടെ നാം ദൈവത്തിന് നന്ദി പ്രകടനമായി ആരാധനയെ അർപ്പിച്ച ശേഷം കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുക, അതായത് ദൈവവചനം, വിശ്വാസികളുടെ ആത്മീയ പ്രഭുത്വതയെ ഓർത്ത് ദൈവവചനം ശുശ്രൂഷ ശുശ്രൂഷ. പ്രവൃത്തി 20:7 വായിക്കുമ്പോൾ ആഴ്ചവട്ടത്തിൻ്റെ 1-ാം നാൾ ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ എന്നൊരു പ്രയോഗം പൗലോസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആഴ്ചവട്ടത്തിൻ്റെ 1-ാം നാൾ തോറും സഭ കൂടി വന്ന് അപ്പം നുറുക്കൽ ശുശ്രൂഷ ചെയ്തു വന്നു എന്ന് വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 13:2-3 വാക്യങ്ങളിൽ നിന്നും മൂപ്പന്മാരുടെ ആലോചന യോഗം എന്ന് പറയുന്നൊരു ആലോചന യോഗമുണ്ട്. അത് ഇന്നത്തെ കാലത്ത് വലിയ സാങ്കേതികമായ പദപ്രയോഗം കൊടുത്ത് ബിസിനസ് മീറ്റിംഗ് എന്നാണ് അതിനെ ഓമന പേരിൽ വിളിച്ചു വരുന്നത്. പല ചില സ്ഥലങ്ങളിൽ, എല്ലായിടത്തും അല്ലെങ്കിലും മിക്ക സ്ഥലങ്ങളിലും അത് കച്ചവട യോഗമായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആരെയൊക്കെ മൂപ്പന്മാരാക്കണം, ആരെയൊക്കെ ആക്കേണ്ട, ആരെയൊക്കെ നിരോധിക്കണം, പിന്നെ ആരെയൊക്കെ സ്വീകരിക്കണം എന്നൊക്കെയുള്ള അജണ്ടകൾ കൈകാര്യം ചെയ്യുന്ന മീറ്റിങ്ങുകളായിട്ട് ആ മീറ്റിങ്ങൾ ഈ കാലത്ത് അധപ്പതിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പ്രവൃത്തി 13:2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ മിഷണറി യാത്രയേപ്പ് യോഗം എന്നൊരു ഒരു യോഗത്തെക്കുറിച്ച് കാണുന്നു. പൗലോസിനെയും ശീലാസിനെയും മറ്റും അന്ത്യോക്കിയയിലെ സഭയിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിളിച്ച് വേലയ്ക്കാക്കിയ ശുശ്രൂഷയ്ക്കായി സഭ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ നിയോഗിച്ചയക്കുന്ന ഒരു ശുശ്രൂഷ, അതാണ് മിഷണറി യാത്രയേപ്പ് യോഗം എന്ന് പറയുന്നത്. പിന്നെ പ്രവൃത്തി 14:24-28 വാക്യങ്ങൾ, 1-ാമത്തെ മിഷണറി യാത്ര തികച്ച് പൗലോസും ശീലാസും കൂട്ടരും മടങ്ങി എവിടെ നിന്ന് പോയോ അവിടെ ആ സ്ഥലം സഭയിലേക്ക് തന്നെ മടങ്ങി വന്ന് പരിശുദ്ധാത്മാവ് തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്ത ശുശ്രൂഷകൾക്ക് സാക്ഷ്യം പറയുമ്പോൾ മിഷണറിമാരെ സ്വീകരിക്കുന്നൊരു യോഗം അവിടെ സംഘടിപ്പിച്ചതായി വായിക്കുന്നു. അങ്ങനെ സഭാ കൂടിവരവുകൾ, പ്രാർത്ഥനാ യോഗം, സുവിശേഷ യോഗം, വചന ശുശ്രൂഷാ യോഗം, അപ്പം നുറുക്കുന്ന യോഗം, മൂപ്പന്മാരുടെ ആലോചന യോഗം, മിഷണറിമാരുടെ യാത്രയ്ക്ക് യോഗം, പിന്നെ മിഷണറിമാരുടെ സ്വീകരണ യോഗം എന്നിങ്ങനെ
വിവിധങ്ങളായ യോഗങ്ങളെ നമുക്ക് ഒരു സഭയോടൊപ്പത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് ഈ ബന്ധത്തിൽ ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന മാതൃകാ സഭകളായി രണ്ട് സഭകളെയാണ് എടുത്തെനിക്ക് കാണിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ സഭയായി തെസ്സലോനിക്ക സഭയെ ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ പൗലൂസ്, അതായത് കസാണ്ടർ ചക്രവർത്തി തൻ്റെ ഭാര്യയായിരുന്ന തെസ്സലോനിക്കയുടെ പേര് നൽകി ഭരിച്ചിരുന്ന രാജ്യമാണ് അല്ലെങ്കിൽ സ്ഥലമാണ് തെസ്സലോനിക്ക എന്ന് പറയുന്നത്. അപ്പോസ്തലനായ പൗലൂസ് കൂട്ടരും ആ പട്ടണത്തിൽ ചെന്ന് സുവിശേഷം പ്രസംഗിച്ചു. പ്രവർത്തന ഉത്സവം 17-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്ക്. വളരെ കഷ്ടം അനുഭവങ്ങൾ അവിടെ വെച്ചുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ തെസ്സലോനിക്കയിൽ വെച്ച് വളരെ കഷ്ടം സഹിക്കേണ്ടി വന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് പൗലൂസ് പറയുന്നത്. അങ്ങനെ കഷ്ടം സഹിച്ച് ഏതാണ്ട് ചില ആഴ്ചകൾ അവിടെ താമസിച്ചു. കർത്താവിൻ്റെ സുവിശേഷം അവിടെ ശക്തമായി പ്രസംഗിച്ചു. ഒരു സഭ കൂടി ഉണ്ടായി. വിഗ്രഹാരാധികളായിരുന്ന ഒരുപറ്റം ജാതികൾ തങ്ങളുടെ വിഗ്രഹാരാധനയെ ഉപേക്ഷിച്ച് ജീവനുള്ള സത്യദൈവത്തെ സേവിക്കുവാൻ അവർ സമർപ്പിതരായി മുമ്പോട്ട് വന്നു. അവിടെ ഒരു മനോഹരമായ സഭ ഉണ്ടായി. ചില യഹൂദന്മാരും ദൈവഭക്തരായ ഒരു കൂട്ടം യവനായരും സ്ത്രീകളും ഉണ്ടായ ഒരു സഭയാണ് ഈ തെസ്സലോനിക്കയിലെ സഭ. മക്കദോനിയ പ്രദേശങ്ങളിലുള്ള ഈ പുരാതനമായ തുറമുഖ പട്ടണം BC 315 പണിയപ്പെട്ടത് എന്നാണ് എഫ് എം ബ്രൂസിൻ്റെ വിവരണങ്ങൾ മനസ്സിലാകുന്നത്. മക്കദോനിയയെ കടന്നു വരിക എന്നുള്ള പൗലോസിനുണ്ടായ പ്രത്യേകമായ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗലോസും കൂട്ടരും മക്കദോനിയയിലേക്ക് മാസിഡോണിയൻ കോൾ എന്നത് തന്നെ അതിനെ അറിയപ്പെടുന്നു മക്കദോനിയയിലേക്ക് കടന്നില്ലുകയും അവിടെ പ്രവർത്തിക്കുകയും ചെയ്തത്. അവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ തെസ്സലോനിക്കയ്ക്ക് എഴുതിയ 1-ാം ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ പറയുമ്പോൾ നിങ്ങൾ മാതൃകയായി തീർന്നു എന്നൊരു പദപ്രയോഗം പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം ക്രിസ്തുവിനും പിന്നെ ഞങ്ങൾക്കും വിശ്വസിക്കുന്ന ഏവർക്കും നിങ്ങൾ മാതൃക ആയിത്തീർന്നു. ഇതാണ് ദൈവികമായ ക്രമം എന്ന് പറയുന്നത്. ക്രിസ്തുവിന് മാതൃകയാകുക, പിന്നെ ക്രിസ്തുവിലേക്ക് നടത്തിയവർക്ക് മാതൃകയാകുക, അത് കഴിഞ്ഞാൽ ക്രിസ്തുവിൽ വിശ്വസിച്ച സകല വിശുദ്ധന്മാർക്കും മാതൃകയാകുക. ഇതൊരു ദൈവ വൈതലിൻ്റെ ഒരു പ്രാദേശിക സഭയെ സംബന്ധിച്ചുള്ള പരസ്യമായ സാക്ഷ്യമാണ്. അതുകൊണ്ട് ഒന്ന് തെസ്സലോനിക്കയ സഭയെ ഒരു മാതൃകാ സഭ എന്ന നിലയിലാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. 3 കാര്യങ്ങൾ വീതമടങ്ങിയ ചില പ്രത്യേക വിഷയങ്ങൾ ഈ 1 തെസ്സലോനിക്കയ 1-ാം അധ്യായത്തിൽ ദൈവാത്മാവ് അപ്പോസ്തലനോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1, ഇടയന്മാരായിരുന്ന 3 ആളുകൾ. നമുക്ക് ആ തെസ്സലോനിക്ക ലേഖനം നോക്കാം. 1 തെസ്സലോനിക്കയ 1-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. ഇടയന്മാരായിരുന്ന 3 ആളുകൾ, പൗലോസും സിൽവനസും തിമോത്തിയോസും, ദൈവസഭയുടെ ഇടയന്മാരായിരുന്ന 3 ആളുകളെ ഒരു മാതൃകാ സഭ എന്ന നിലയിൽ തെസ്സലോനിക്ക സഭയിൽ ആദ്യം പൗലോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. 2, അവർക്കുള്ള 3 സ്ഥാനങ്ങൾ അല്ലെങ്കിൽ പദവികൾ. അവർ അന്ന് യേശു ക്രിസ്തുവിലും ദൈവത്തിലും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുന്നത്. പിതാവായ ദൈവത്തിലും കർത്താവായ യേശു ക്രിസ്തുവിലുമുള്ള ദൈവസഭയ്ക്ക് എഴുതുന്നത്. അപ്പോൾ അവർ പിതാവായ ദൈവത്തിലുള്ളവരാണ്, കർത്താവായ യേശു ക്രിസ്തുവിലുള്ളവരാണ്, തെസ്സലോനിക്കയിൽ പാർത്തു വരുന്നവരാണ്. ഫലകരമായ ശുശ്രൂഷയ്ക്ക് ആവശ്യമായത് 3 കാര്യങ്ങൾ. ആദ്യം ഞാൻ പറഞ്ഞു, അപ്പോസ്തലന്മാരെ ഇടയന്മാരായ 3 ആളുകൾ, പൗലോസ്, സിൽവാനോസ്, തിമോത്തിയോസ്. ഈ തെസ്സലോനിക്ക വിശ്വാസികൾക്കുള്ള 3 പദവികൾ. അവർ പിതാവായ ദൈവത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ, തെസ്സലോനിക്കയായി. ഇങ്ങനെ 3 പ്രത്യേകമായ പദവികൾ അവിടെ രേഖപ്പെട്ടിരിക്കുന്നു. 3, ഫലകരമായ ശുശ്രൂഷയ്ക്ക് ആവശ്യമായിരിക്കുന്ന 3 കാര്യങ്ങൾ അതിൻ്റെ 5-ാം വാക്യത്തിൽ രേഖപ്പെടുന്നു. 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല ശക്തിയോടും പിന്നെ പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടി ആയിരുന്നു നിങ്ങളുടെ അടുക്കൽ വന്നത്. നിങ്ങളുടെ നിമിത്തം ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ എങ്ങനെ പെരുമാറിയിരുന്നു എന്ന് അറിയുന്നുവല്ലോ. അവിടെ പറയുന്ന ഫലകരമായ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ 3 ഘടകങ്ങൾ അവിടെ പറഞ്ഞു. ശക്തി, പരിശുദ്ധാത്മാവ്, ബഹുനിശ്ചയം. വചനത്തിനുള്ള ബഹുനിശ്ചയം, ശക്തി, പരിശുദ്ധാത്മാവ്, ബഹുനിശ്ചയം. 4, മാതൃകക്കാരായ വിശ്വാസികളുടെ 3 ലക്ഷണങ്ങൾ. 6-7 വാക്യം പറഞ്ഞിട്ടുണ്ട്. അതായത് മാതൃകയുള്ള വിശ്വാസികളുടെ 3 ലക്ഷണങ്ങൾ. ഇത് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് ക്ലാസുകൾക്ക് പ്രയോജനപ്പെടുന്നത് മാത്രമല്ല, ഇത് പ്രസംഗത്തിനും പ്രയോജനപ്പെടും. 1, ഇടയന്മാരായ 3 ആളുകൾ, പൗലോസ്, സിൽവാനോസ്, തിമോത്തിയോസ്. വിശ്വാസികളായ തെസ്സലോനിക്കയുടെ 3 പദവികൾ. പിതാവായ ദൈവത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ, തെസ്സലോനിക്കയായി. ഫലകരമായ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ 3 ഘടകങ്ങൾ. 1, ശക്തി. 2, പരിശുദ്ധാത്മാവ്. 3, വചനത്തിലുള്ള ബഹുനിശ്ചയം. 4, മാതൃകക്കാരായ വിശ്വാസികളുടെ 3 ലക്ഷണങ്ങൾ. 6-7 വാക്യങ്ങൾ.
വചനം അവർ ദൈവത്തിന് അനുകാരികളായി തീർന്നു, വിശ്വസിക്കുന്നവർക്ക് മാതൃകയായി തീർന്നു. അതായത് അവർ ദൈവവചനം കൈക്കൊണ്ടു, രണ്ട് കർത്താവിന് അനുകാരികളായി തീർന്നു, മൂന്ന് വിശ്വസിക്കുന്നവർക്ക് മാതൃകയായി തീർന്നു. ഇത് മാതൃകയുള്ള വിശ്വാസികളുടെ മൂന്ന് ലക്ഷണങ്ങളാണ്. അടുത്തത് ദൈവഭക്തി ഉണ്ടാകുന്നതിന് ആവശ്യമായ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേതിന്റെ മൂന്നാം വാക്യം, വിശ്വാസന്റെ വേല, സ്നേഹത്തിന്റെ പ്രയത്നം, പ്രത്യാശയുടെ സ്ഥിരത നിലനിൽക്കുന്ന ഒരു സിഗ്നലിന്റെ ഇന്ററപ്ഷൻ ആണ്, ജിയോ അല്ലേ. നിലനിൽക്കുന്ന മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് വരുന്നതി 13-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ 13-ാം വാക്യം, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. നിലനിൽക്കുന്ന മൂന്ന് ആത്മീയ ഘടകങ്ങളുടെ ഉടമസ്ഥരായിരുന്നു തെസ്സലോനിക്ക വിശ്വാസികൾ. അവർക്ക് വിശ്വാസത്തിന്റെ വേലയുണ്ടായിരുന്നു, സ്നേഹത്തിന്റെ പ്രയത്നം ഉണ്ടായിരുന്നു, പ്രത്യാശയുടെ സ്ഥിരത ഉണ്ടായിരുന്നു. ഇനി ഉത്തമ വിശ്വാസികൾക്ക് ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങൾ, അതിന്റെ 9-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങൾ, അതായത് അവർ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു ജീവനുള്ള സത്യ ദൈവത്തെ സേവിക്കുന്നു, കർത്താവ് സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു മാതൃകാ സ്ഥലസഭയ്ക്ക് ഉണ്ടായിരിക്കേണ്ട 6 പ്രത്യേക ഗുണഗണങ്ങൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ശേഷം നിർത്തുകയാണ്. തെസ്സലോനിക്കാ സഭ ഒരു മാതൃകാ സഭ. അതിലെ ഇടയന്മാരായ 3 ആളുകൾ, പൗലോസ്, സിൽവനോസ്, തിമോത്തിയോസ്, അവർക്കുള്ള 3 സ്ഥാനങ്ങൾ കർത്താവായ പിതാവായ ദൈവത്തിൽ കർത്താവായ ക്രിസ്തുയേശുവിൽ തെസ്സലോനിക്കയായിരുന്നു. ഫലകരമായ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ 3 ഘടകങ്ങൾ, 1 ദൈവശക്തി, 2 പരിശുദ്ധാത്മാവ്, 3 വചനത്തിനുള്ള ബഹു നിശ്ചയം, 4 മാതൃകക്കാരായ വിശ്വാസികളുടെ 3 ലക്ഷങ്ങൾ. 1 അധ്യായത്തിന്റെ 6-7 വചനം അവർ സന്തോഷത്തോടെ കൈക്കൊണ്ടു, കർത്താവിന് അനുകാരികളായി തീർന്നു, വിശ്വസിക്കുന്ന എല്ലാവർക്കും മാതൃകയായി തീർന്നു. അടുത്തത് ദൈവഭക്തി ഉണ്ടാകുന്നതിന് ആവശ്യമായ 3 കാര്യങ്ങൾ. 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം, വിശ്വാസത്തിന്റെ വേല, സ്നേഹത്തിന്റെ പ്രയത്നം, പ്രത്യാശയുടെ സ്ഥിരത. 6-ാമതായി ഉത്തമ വിശ്വാസികളാകുന്നതിനുള്ള 3 കാര്യങ്ങൾ, 9-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങൾ, അവർ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു ജീവനുള്ള സത്യ ദൈവത്തെ സേവിക്കുന്നു, 3 കർത്താവ് സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്ത് ഇരിക്കുന്നു. ഏത് കാലത്തും ഉള്ള വിശ്വാസികളെ സംബന്ധിച്ച് മാതൃകയാക്കുവാൻ കഴിയുന്ന ഒരു മനോഹരമായ ഒരു സഭയാണ് തെസ്സലോനിക്കയിലെ സഭ. അന്ത്യോക്യയിലെ സഭയും ഇതുപോലെ മാതൃകയുള്ള ഒരു സഭയായിരുന്നു. ഞാൻ ഇന്നത്തെ ക്ലാസ് എൻ്റെ ഈ സിഗ്നൽ ഇൻ്ററപ്ഷൻ കാരണം ഇവിടെ നിർത്തുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ തെസ്സലോനിക്ക സഭയുടെ ശുശ്രൂഷയെ സംബന്ധിച്ച് ഞാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മാതൃക സഭ എന്ന നിലയിൽ, ഇതേ സംബന്ധിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുവിശേഷ ഈ സ്ഥലസഭ, അതായത് ഈ തെസ്സലോനിക്ക സഭ എന്ന് പറഞ്ഞാൽ സുവിശേഷ സാക്ഷ്യത്തിൻ്റെ കേന്ദ്ര സ്ഥലമായിരുന്നു. അതായത് മിഷണറി സെൻട്രിക്കായിരുന്നു ഈ സ്ഥലസഭ. 3 നിലയിൽ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാം. 1 സ്വന്തം ദേശത്ത്, തെസ്സലോനിക്ക സ്വന്തം ദേശത്ത് കർത്താവിൻ്റെ വേലയ്ക്ക് സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചവരാണ്. 2 ചിതറിപ്പോയതിനാൽ അവർ തെസ്സലോനിക്കയ്ക്ക് അടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ചിതറിപ്പോയി, അത് ആ ചുറ്റുപാടുള്ള പട്ടണങ്ങളിലേക്കൊക്കെ ചിതറിപ്പോയി തങ്ങൾ സ്വീകരിച്ച വിശ്വാസ പ്രമാണത്തെ അവർ പ്രസംഗിച്ചു. 3 അവർ മിഷണറിമാരെ പറഞ്ഞ് അയച്ചു, പല സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയച്ച് കർത്താവിൻ്റെ വേല ചെയ്യിച്ചു. അതായത് സ്വന്തം ദേശത്തെ ഓരോ പ്രാദേശിക സഭയും അതാത് സ്ഥലത്തായിരിക്കുന്നത് നോട്ടീസ് വായിക്കാനും സഹോദരിമാരുടെ യോഗം പതിവ് പോലെ ബുധനാഴ്ച നടക്കുമെന്ന് പറയാനും കഴിഞ്ഞ ആഴ്ച നടന്നുപോലെ ഈ ആഴ്ചത്തെ 3 പേരുള്ള ബൈബിൾ ക്ലാസ് നടക്കുമെന്ന് പറയാനും കർത്താവ് വരാൻ താമസിച്ചാൽ അടുത്ത ഞായറാഴ്ച യോഗം ഉണ്ടെന്ന് പറയാനും വേണ്ടിയല്ല ഒരു പ്രാദേശിക സഭയെ കർത്താവാക്കിയിരിക്കുന്നത്. ആ പ്രാദേശിക സഭയുടെ സമീപ പ്രദേശങ്ങളുള്ള സുവിശേഷം അനുസരിക്കാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാത്ത ആളുകൾ സുവിശേഷം എത്തിക്കുക എന്നുള്ള പ്രകാശം ദൈവം ഓരോ പ്രാദേശിക സഭയ്ക്കും നൽകി ആ സഭയെ നിർത്തിയിരിക്കുകയാണ്. സുവിശേഷീകരണം പ്രാദേശിക സഭയുടെ ഉത്തരവാദിത്തമാണ്, അത് സംഘടനകളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുമ്പോൾ ചില സംഘടനകളൊക്കെ എന്നെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ സംഘടനകൾക്കെതിരായിട്ട് സംസാരിക്കുകയല്ല, സംഘടനകളും സംവിധാനങ്ങളും എല്ലാം പ്രാദേശിക സഭയുടെ കീഴിലാണ് വരേണ്ടത്. അതായത് പുതിയ നിയമ ഉപദേശ രീതി അനുസരിച്ച് ലോക്കൽ ചർച്ച് ഈസ് ദി ഹയസ്റ്റ് ഓർഗനൈസേഷൻ ആൻഡ് ഓൾ അതർ ഓർഗനൈസേഷൻ മസ്റ്റ് കം അണ്ടർ ദ ടോട്ടൽ കൺട്രോൾ ഓഫ് ദ ലോക്കൽ കോൺഗ്രിഗേഷൻ. അതായത് പ്രാദേശിക സഭ എന്ന് പറയുന്നതാണ് ഏറ്റവും ഉന്നതമായ ഘടകം.
മറ്റെല്ലാ ഉപഘടകങ്ങളും അതിന്റെ സ്വതന്ത്രമായിരുന്ന ഈ ഭരണക്രമത്തിന്റെ കീഴിൽ വരേണ്ട ഒന്നാണ്. അതായത് സംഘടനകൾ സഭയെ ഭരിക്കുകയല്ല, സഭകളുടെ കീഴിൽ സംഘടനകൾ പ്രാദേശിക സഭയുടെ ആത്മീയ അഭിവൃദ്ധിക്കും സുവിശേഷീകരണ അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കേണ്ടത് അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടത് പ്രാദേശിക സഭകളാണ്. എന്നാൽ കഷ്ടമെന്ന് പറയട്ടെ, ഈ കാലത്തെ എല്ലാം ഇത് ഈ ദാവീദ് പെട്ടകം കൊണ്ടുവരുവാൻ 30,000 ബിരുദന്മാരെ എല്ലാം സെലക്ട് ചെയ്ത് പെട്ടകത്തെ കാഹളം, തമ്പുരു, മുരജം, വീണ കിന്നരം മുതലായവയുടെ വാദ്യനാദങ്ങളോടെ കൊണ്ടുവന്ന പോലെ ഈ കാലം വന്നു കഴിഞ്ഞപ്പോൾ ദൈവസഭയുടെ ഭരണപരിഷ്കാരങ്ങളും സുവിശേഷീകരണവും കൺവെൻഷനുകളും മറ്റെല്ലാ ക്രൂസേഡുകളും എല്ലാം ഈ ബിരുദന്മാരായ ആൾക്കാരുടെ കയ്യിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രാദേശിക സഭയ്ക്ക് ഇതിനകത്തൊന്നും വലിയ പങ്ക് ഓഹരിയൊന്നുമില്ല. അപ്പോൾ പ്രാദേശിക സഭകൾ അവരുടെ സുവിശേഷീകരണ ദൗത്യത്തിൽ ദയനീയമായതും പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ സംഘടിതമായ കൺവെൻഷനുകളൊക്കെ ആവശ്യമായി വരികയും വചനവിരുദ്ധമായ കമ്മിറ്റികളും അതിൻ്റെ ക്രമീകരണങ്ങളും രംഗത്ത് വരുവാൻ ഇടയായിത്തീരുകയും ചെയ്തത്. ഒരൊറ്റ പരിഹാരമാർഗം മാത്രമേ അതിനുള്ളൂ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ തന്നെ കല്ലെറിഞ്ഞ പോലെ ഇനിയും കല്ലെറിയും, മുഴുത്ത കല്ലുകൊണ്ട് തന്നെ എറിയും. എന്നാലും എറിഞ്ഞോട്ടെ, പറഞ്ഞേക്കാം. ഈ അബ്രഹാമിൻ്റെ കൂടാരത്തിൽ സ്വസ്ഥത ലഭിക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ദാസിയെയും മകനെയും പുറത്താക്കുക. അതായത് പ്രാദേശിക സഭകൾ, സംഘടനകൾ നകന്ന് സഭകൾ അഭിവൃദ്ധിപ്പെടുന്ന ശുശ്രൂഷയിലേക്ക് മടങ്ങി വരിക. മൂപ്പന്മാരും സുവിശേഷകന്മാരും ശുശ്രൂഷകന്മാരും സ്ഥലം സഭയുടെ പ്രാധാന്യത മനസ്സിലാക്കി പ്രാദേശിക സഭയുടെ പുരോഗമനപരമായ പ്രവർത്തനത്തിന് ഉതകത്തക്ക നിലയിൽ പ്രവർത്തിക്കുക, വിശ്വാസികളെ അതിനായി ബോധവാന്മാരാക്കുക. ഒരു പരസ്യവും നടത്തിയാൽ അത് ഏതെങ്കിലും ഒരു സംഘടനയുടെ കീഴിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പെയ്ഡ് സുവിശേഷകന്മാരെ 2-3-4 പേര് ഒന്നിച്ചു വന്ന് നടത്തുകയോ ചെയ്യുന്ന മീറ്റിംഗ് ആണ്. അത് അവരുടെ ശുശ്രൂഷ ചെയ്യട്ടെ. ഒരു പ്രാദേശിക സ്ഥലസഭ അവിടുത്തെ സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചു ചേർന്ന് ഒരു കവലയിൽ ചെന്ന് ഒന്നിച്ച് നിന്നിട്ട് അവരിൽ ഒരാൾ ദൈവമെന്ന് സംസാരിച്ചാൽ അത് വലിയൊരു സാക്ഷ്യമാണെന്ന് മാത്രമല്ല, ആ ദേശവാസികൾക്ക് മുമ്പാകെ സംസാരിക്കുന്ന ആളിനും ഒരു ആത്മബലത്തിനും ധൈര്യത്തിനും സഹായമായിരിക്കും. അത് കർത്താവിൻ്റെ നാമത്തിന് വളരെ മഹത്വമായിരിക്കും. ആ പ്രദേശത്തൊരു സ്ഥലം സഭയുണ്ടെന്ന് ആ ദേശവാസികൾ അറിയും. അങ്ങനെ ചെയ്യണം. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് ചുരുക്കം ചില പെന്തക്കോസ് സഭാഭാഗങ്ങളിലും സിലോൺ പെന്തക്കോസ് മിഷൻ എന്ന മുമ്പ് അറിയപ്പെടുന്നത് ഇപ്പോൾ ദി പെന്തക്കോസ് എന്നറിയപ്പെടുന്ന പെന്തക്കോസുകാരുടെയും പരസ്യയോഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ലോക്കൽ ചർച്ച് എന്ന് പറയുന്ന പ്രാദേശിക സഭ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഊട്ടി ഉയർത്തുവാൻ, അതായത് വളർത്തുവാനായിട്ട് എനിക്ക് നിങ്ങൾക്കും കടപ്പാടുണ്ട്. നമ്മുടെ സഭകളൊക്കെ സെൻട്രൽ ടാവൻകുള്ളിൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പെന്തക്കോസുകാർ നമ്മളെക്കുറിച്ച് അങ്ങനെയൊക്കെ അപവാദം പറയുന്നുണ്ട്, അതായത് വംശനാശം വന്ന് ഘോഷിച്ചുകൊണ്ടിരിക്കുന്നവർ, പിന്നെ ശവസംസ്കാരത്തിനായി കാത്തിരിക്കുന്നവർ, ശേഷിക്കുന്നവർ, ശോഷിച്ചവർ, വേരറ്റുപോയവർ, അറ്റുകൊണ്ടിരിക്കുന്നവർ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. 100% ശരിയല്ലെങ്കിലും, എന്നാൽ എണ്ണത്തിൻ്റെ പെരുപ്പത്തിൽ നാം വലിയ പ്രാവീണ്യത കൽപ്പിക്കുന്നില്ല എങ്കിലും അത് നമ്മൾ പരിഗണിക്കേണ്ട വിഷയമാണ്. നമ്മൾ നശിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പ്രാദേശിക സുവിശേഷീകരണ യജ്ഞത്തിൽ പ്രാദേശിക സഭകൾ ദയനീയമായ വിധം പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ്. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ അല്ലായിരുന്നു. ഞാനൊക്കെ വിശ്വാസമായിരുന്നു 40 വർഷങ്ങൾക്ക് മുമ്പ്. അന്നൊക്കെ ഒരു പ്രാദേശിക സഭ ഒരു സ്ഥലത്ത് ഒന്നിച്ചു നിന്ന് കർത്താവിന് വേണ്ടി സാക്ഷ്യം പറയുന്ന, അനുഗ്രഹിക്കപ്പെട്ട ആ ശുശ്രൂഷയ്ക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നിങ്ങൾ പലരും അത് നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് നിങ്ങൾക്ക് അടുത്തെടുക്കുവാനായിട്ട് സാധിക്കും. ഞാനിവിടെ നിർത്തട്ടെ. തെസ്സലോനിക്യ സഭ സമസ്ത മണ്ഡലങ്ങളിലും ഒരു മാതൃകാ സഭയായിരുന്നു. യഹൂദ പാരമ്പര്യം പറയുന്ന യഹൂദന്മാരെ കൊണ്ട് യെരുശലേമിലാണ് സഭയുണ്ടായെങ്കിലും ജാതികളുടെ കൂടിവരവായ രംഗത്ത് വന്ന തെസ്സലോനിക്യ സഭയും അന്ത്യോക്യ സഭയുമാണ് പുതിയ നിയമത്തിൽ മാതൃകാ സ്ഥലം സഭകളായി പരിശുദ്ധാത്മാവ് നിഴലിപ്പിച്ച് കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങളെ ചിന്തിച്ചാൽ മതി. അവർ സുവിശേഷം വാസ്തവമായി വിശ്വസിച്ച് വിഗ്രഹങ്ങളെ വിട്ട് ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാൻ സമർപ്പിച്ച് കർത്താവിനും അപ്പോസ്തലന്മാർക്കും ശേഷം വിശ്വാസികൾക്കും മാതൃകയുള്ളവരായി നിന്നു എന്നുള്ളതുകൊണ്ടാണ്. നാം വരുന്ന ദിവസങ്ങളിൽ പ്രാദേശിക സ്ഥലം സഭകളെക്കുറിച്ചുള്ള നമ്മുടെ ഈ പഠനം നമ്മൾ പഠിക്കുമ്പോൾ ആ നിലയിൽ കർത്താവിന് വേണ്ടി പ്രയോജനകരമായ സാക്ഷ്യം വഹിച്ച് മാതൃകയുള്ള സ്ഥലം സഭകളായി നിൽക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ വഴക്കും വയ്യാവലിയില്ലാതെ ഞായറാഴ്ച ദിവസം 1-ാം ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്കവാറും സഭകളിലൊക്കെ ഉണ്ടാകുന്ന അടി, പിടി, വഴക്ക്, വാക്കേറ്റം ഈ വക കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ദേശത്ത് സാക്ഷ്യം നിലനിർത്തുവാൻ തക്കോണം പ്രാദേശിക സഭ ഉണർന്നു വന്നാൽ നമ്മുടെ നിലവിലുള്ള ഡോർമൻസി, അതായത് ഈ നിദ്രാവസ്ഥയിൽ നിന്ന് നമുക്കൊരു ഉയർച്ചെഴുന്നേൽപ്പ് ഉണ്ടാകും, സഭ അഭിവൃദ്ധിപ്പെടും എന്ന് കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അതുകൊണ്ട് ഒരു മാതൃകാ സ്ഥലസഭകൾ എന്ന നിലയിൽ നാം ആയിരിക്കുന്ന സ്ഥലസഭകൾ നിലനിൽക്കുവാൻ
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുകയും അതിനാവശ്യമായ സ്വർഗീയ കാഴ്ചപ്പാട് എല്ലാ വിശ്വാസികൾക്കും നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചു.